അബുദാബി കോർണിഷിലെ കിഡ്സിനെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ വൺ ഓഫ് ദി ബെസ്റ്റ് തിങ് എന്താണെന്ന് ചോദിച്ചാൽ മൈ ആൻസർ ഈസ് ദിസ്, ദ ബേർഡ് ഫീഡിംഗ്. मुझे प्यार है तुमसे, हाँ तुझ में ही तो मेरा जहां. മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്ങിൽ നമ്മൾ കിഡ്സുമായിട്ട് വന്നിട്ട് കുറച്ച് ഫുഡ് ലൈക്ക് ബ്രെഡ് കുക്ക് സംതിങ് ലൈക്ക് ദാറ്റ് നമ്മൾ എയറിൽ ഇങ്ങനെ ബേർഡ്സിന് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക. Then they will come and catch it. This is something very special which you can see in Abu Dhabi and loved it. हाँ मुझे प्यार है तुमसे, हाँ तुझ में ही तो मेरा जहां. We can see many people are enjoying this. The exact location near the flag after the Marina Mall, Abu Dhabi. We can leave after the beautiful sunset.